ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് പോയ ആൾ പോയി കൂടെ കാണാൻ വന്ന ആൾ തിരിച്ചു വെക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസിൻ്റെ മുകളിലപ്പോൾ നമ്മളെല്ലാം നിൽക്കുന്നത്. പോയാൽ പോയതാണ്, പിന്നെ അവരെ നോക്കണ്ട. കേരളത്തിലെ തിരച്ചിലില്ലാത്ത വെള്ളച്ചാട്ടം. നമ്മുടെ ഈ കൊറോണ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം യാത്രകൾക്കായി മാറ്റി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു സ്ഥലം കൂടി പറഞ്ഞു തരാം. കക്കയം ഡാമും ഉരക്കുഴി വെള്ളച്ചാട്ടവും. കക്കയം ഡാമിലേക്കുള്ള വഴി കണ്ടോളൂ. കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് നിന്നും ഏകദേശം 58 കിലോമീറ്റർ ദൂരമാണ് കക്കയം ഡാമിലേക്കുള്ളത്. കക്കയം ടൗൺ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നല്ല അടിപൊളി ഫോറസ്റ്റിലൂടെയാണ് യാത്ര. ചെറിയൊരു ചുരം കയറി വേണം കക്കയത്തെത്താൻ. അടിപൊളി കാഴ്ചകളാണ് രണ്ട് സൈഡിലുള്ളത്. ഒരു സൈഡ് നല്ല കൊക്കയും മറു സൈഡ് നല്ല മലകളുമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കോട കൊണ്ട് മൂടിയിട്ട് ഒരു അടി മുന്നോട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. 2 പ്രളയങ്ങൾ കഴിഞ്ഞേണ്ട എല്ലാവിധ പ്രശ്നങ്ങളും റോഡുകളിലുണ്ട്. അതുകൊണ്ട് 4 വീലും 2 വീലൊക്കെ പോകുന്നെങ്കിലും വളരെ സൂക്ഷിച്ചുമാണ് യാത്ര ഈ വഴിയിലൂടെ. നമ്മൾ പോയപ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു. നല്ല കോട മൂടിയ കാലാവസ്ഥയും മുന്നിലേക്ക് ഒരു അടി കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു കോട. മരങ്ങൾക്കിടയിലൂടെ ഉരുണ്ട് കയറി വരുന്ന കോടയുടെ കാഴ്ച ഉണ്ടല്ലോ, അതാണ് വ്യൂ. ഇതാണ് കക്കയത്തേക്കുള്ള വഴിയോര കാഴ്ചകൾ. ഏകദേശം മഴക്കാലത്തിനോടനുബന്ധിച്ചാണ് നമ്മൾ പോയിരിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ തന്നെ ഈ കൊറോണ പ്രശ്നങ്ങൾക്കൊക്കെ മുമ്പേ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലുള്ള മനോഹരമായ വഴികളൊക്കെ താണ്ടി നമ്മൾ കക്കയം ഡാമിലെത്തുന്നു. ഇങ്ങോട്ട് കയറാൻ പ്രവേശന ഫീ 40 രൂപയാണ്. വൈകിട്ട് 5 മണി വരെയുള്ള പ്രവേശനം. അതിനുശേഷം ഇവിടെ ആരും നിർത്തില്ല. ഡാമിൻ്റെ അവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ നടന്നാലാണ് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലെത്തുക. 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. നമ്മുടെ വീട്ടിലെ ഉരളില്ലേ, അതുപോലത്തെ പൊത്തുകളാണ് കണ്ടോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെള്ളം വന്ന് ചാടിച്ചാടി കംപ്ലീറ്റ് പാറയ്ക്ക് താഴോട്ടെല്ലാം ഉരുള പോലെ പൊത്താവുള്ള. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. ഈ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ വെള്ളം താഴോട്ട് പോയി കഴിഞ്ഞാൽ നേരെയല്ല പോകുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഉരുള് പോലെ പൊത്തിക്കൊടിയെല്ലാം പോയിട്ട് ഏകദേശം 1/2 കിലോമീറ്ററൊന്നും താഴെ എത്തിയിട്ടുണ്ട്. അതിന് ഉദാഹരണം മാത്രമുണ്ടോ, ഇടത്തുനിന്ന് വലത്തുനിന്ന് പതപോലെ വരുന്നുണ്ടോ, പിന്നെ വലിയ പാറയുടെ ഇടയ്ക്കൂടെല്ലാം വെള്ളം പോകുന്നതാണ്. പല ഭാഗത്തായി വെള്ളം പോയി പൊന്തുന്നത്. അതുകൊണ്ടാണ്
ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് പോയ ആൾ പോയി കൂടെ കാണാൻ വന്ന ആൾ തിരിച്ചു വെക്കുക. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസിൻ്റെ മുകളിലൊക്കെ നമ്മളെല്ലാം നടത്തുന്നത്. പക്ഷേ ഇവിടെ അപകടം ഉണ്ടാകുന്നത് 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും നിയന്ത്രിക്കാനും ഗൈഡുമാർ ഇവിടെ ഉള്ളതുകൊണ്ട് 5 മണി വരെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെ ഒരു വിനോദസഞ്ചാരിയും അപകടത്തിൽപ്പെട്ടില്ല. അതുകൊണ്ട് പബ്ലിസിറ്റി കുറവ്. നിങ്ങളെപ്പോൾ ആൾക്കാർ വന്ന് കണ്ടു പോയി പറഞ്ഞ് ജനം വരുന്നത് കേട്ടോ. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിന് അടിഭാഗം കാണണമെങ്കിൽ കരിയാത്തുംപാറ സ്ഥലമുണ്ട്. അവിടുന്ന് 3.5 കിലോമീറ്റർ അതിസാഹസികമായ രീതിയിൽ പുഴയെക്കൂടെ വേനൽക്കാലത്ത് ട്രെക്കിംഗ് ആയിട്ട് പാറയെക്കൂടെ കയറിലിട്ട് കയറി വന്നാൽ ഉറപ്പൊന്നുമില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞെങ്കിൽ മുകളിലോട്ട് നോക്കിയ വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തിനാണ്. പറമ്പെല്ലാം നനയ്ക്കാൻ നേരത്തെ ഓസിന് സാരി സ്പ്രിംഗ്ലർ വെക്കില്ലേ, പാറയുടെ പൊത്തിക്കൂടെ ചീറ്റിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോകുക. ലോകത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ട് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. മറ്റുള്ള പ്ലേസിൽ പോയാൽ താഴെ നിന്ന് സൈഡിൽ നിന്ന് കാണാം. ഇത് കാണാൻ പറ്റും. പിന്നെ കേരളം മുകളിൽ നിന്ന് താഴോട്ട് പിന്നെ കേരളത്തിലെ എല്ലാ അണക്കെട്ടും പ്രളയ സമയത്ത് തുറന്നിട്ടപ്പം ഈ അണക്കെട്ടും തുറന്നിട്ട് നിങ്ങൾ കണ്ട. അങ്ങനെയാണ് ഈ പാലം മൂടി മരത്തിൻ്റെ 3/4 ഭാഗം ഉയരത്തിൽ 3 ദിവസം തുടർച്ചയായിട്ട് വന്ന് വെള്ളം പതിച്ചു. അല്ലെല്ലാം വെള്ളമായിരുന്നു. അതുകൊണ്ടാണ് തൂക്കുപാലം പോയാൽ അവിടെ നിന്നാൽ നിങ്ങൾക്ക് താഴ്ഭാഗം കാണാമായിരുന്നു. ഇനി ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിൻ്റെ സെൻറ്ററാണ്. റേഞ്ചും കൂടി ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികൾക്ക് 5 മണി വരെ ഇവിടെ നിർത്തി വരും. പിന്നെ കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് രാജവമ്പല പാമ്പുകളെല്ലാം പിടിച്ചാൽ ഇവിടെ തുറന്നുകൊണ്ട് സ്ഥലമായി. പിന്നെ വയനാട്ടിൽ ചേർക്കുന്ന കാടായതുകൊണ്ട് 1 കിലോമീറ്ററിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്. പിന്നെ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ വീട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജൻ്റെ ബോഡി കൊണ്ടിട്ട സ്ഥലമെന്ന് അറിയപ്പെടുന്നു. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു. മനോരമയുടെ ഒരു ഫീച്ചർ രാജൻ്റെ ബോഡി പഞ്ചറിട്ട് വെച്ച പാറ കാണിക്കുന്നു. ഇതെല്ലാം കേട്ടുകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ നിസ്സാര പ്ലേസാണ്. പോയാൽ കർമ്മങ്ങൾ വീട്ടിൽ ചെയ്തോളാം. അതെ, പോയാൽ പോയതാണ്, പിന്നെ അയാളെ കിട്ടില്ല, തിരച്ചിലില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചും ഇവിടെയുള്ള അധികൃതർ പറയുന്നത് അനുസരിച്ചും മാത്രമേ ഇവിടെ പെരുമാറാവൂ. ഭാഗ്യവശാൽ ഇവരുടെ ശ്രദ്ധയൊക്കെ കാരണം തന്നെ വലിയ അപകടങ്ങളൊന്നും ഇവിടെ നടക്കാറില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസം. വിനോദവും വിജ്ഞാനവും കോർത്തിണക്കിയ പുത്തൻ കാഴ്ചകളുമായി നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.